കാരിരുമ്പിൻ്റെ കരുത്താണ് അംബിക ചേച്ചിക്ക്. ലിംഗഭേദം ഏതെങ്കിലും ഒരു തൊഴിലിനോട് ചേർത്ത് ഇക്കാലത്ത് പറയുന്നത് ശരിയല്ല. അംബിക ചേച്ചിയെ പോലെയുള്ളവരുടെ കാര്യത്തിൽ അത് പറയാതെ പോകുന്നതും ശരിയല്ല. കാരണം 22 വർഷം മുമ്പ് 38-ാമത്തെ വയസ്സിൽ ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ സ്ത്രീകൾ പൊതുവെ എത്തിച്ചേരാത്ത ഒരു മേഖലയായിരുന്നു തടിമില്ലിലെ തടിയെറുപ്പ് പോലുള്ള ജോലികൾ. അന്നത്തെ 38-കാരിക്ക് ഇന്ന് 60 വയസ്സാണ്. ഇന്നും ഇവരിങ്ങനെ തന്നെയാണ്. എൻ്റെ ഒരു വല്യച്ഛൻ എന്നെ ഈ പണി പഠിപ്പിച്ചു. എന്നാൽ വല്യച്ഛൻ ഉണ്ടായിരുന്നു ഇവിടെ. ഇത് വേറെ പുള്ളി മരിച്ചുപോയി. പുള്ളിയാണ് എന്നെ ഈ പണി മേഖലയിലോട്ട് കൊണ്ടുവന്നത്. ഈ പണിക്ക് ഞാൻ ആദ്യമേ ഇവിടെ പ്ലൈവുഡിൻ്റെ ഇതുണ്ടായിരുന്നു. 4 വർഷം 6 വർഷം അതിനകത്ത്. അപ്പം അത് പിന്നെ ഇവർ കമ്പനി നഷ്ടത്തിലായപ്പോൾ വീണ്ടും ഇവർ 80-90 പഴക്കമുണ്ട് ഈ മില്ലിന്. വീണ്ടും തടിമില്ലിലോട്ട് ഈ മലയാളി ഏറ്റെടുത്തപ്പോൾ പിന്നെ ഈ മലയാളിയുടെ ഈ മില്ലിൽ അങ്ങനെ വല്യച്ഛൻ എന്നെ തടി പഠിപ്പിച്ചല്ല. പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ മേലെ തന്നെ എനിക്ക് സുഖം എന്നുള്ളൊരു നല്ലൊരു ജോലിയിൽ നിന്ന് പിന്നെ ദാരിദ്ര്യമില്ല, ശമ്പളം അതുപോലെ ഉണ്ട്. അങ്ങനെ ഈ മേലെ തന്നെ ഞാൻ വന്നത്. ഈ ജോലിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ദാരിദ്ര്യമൊക്കെ ഉണ്ടായിരുന്നു, വളരെ ബുദ്ധിമുട്ടിലായിരുന്നു അന്നൊക്കെ. ഞാൻ വെറും 30 രൂപ ശമ്പളത്തിൽ ഇവിടെ ജോലി കയറിയതാണ്. പ്ലൈവുഡ് ഉള്ളപ്പോൾ ഡെയിലി അന്ന് ഡെയിലി ബേസിൽ 30 രൂപ, ഇപ്പം 1500 രൂപ ഡെയിലി ശമ്പളമുണ്ട്. നല്ല ശാരീരിക അധ്വാനമല്ലേ? നല്ല കഷ്ടം. പഠിച്ചു കഴിയുമ്പോൾ അത് നമുക്ക് അങ്ങനെ തോന്നുകയല്ല, പക്ഷേ ഹാർഡ് വർക്കുണ്ട്. തല നല്ല ബ്രെയിൻ ചെയ്തെങ്കിലൊക്കെ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ തടി കൊണ്ടുവരുന്നത് അവരുടെ ഇഷ്ടം അനുസരിച്ച് അവരുടെ ലിസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കുമ്പോഴേ അത് നമുക്ക് വേറെ ഒന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ 60 വയസ്സുണ്ട്. 38-ാമത്തെ വയസ്സിലാണ് ഈ പരിപാടിക്കിറങ്ങുന്നത്. ഈ 38-ാമത്തെ വയസ്സെന്ന് പറഞ്ഞാൽ ഒരു 10-40 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇനിയിപ്പോൾ ശാരീരിക അധ്വാനമുള്ള ഒരു പണി തുടങ്ങാൻ സ്ത്രീകൾ മടിക്കുന്ന ഒരു കാലമാണ്. എന്ന് വെച്ചാൽ വീടുകളിൽ ഒരു കഷ്ണം വിറവ് പോലും കീറാൻ വയ്യാത്ത ഒരു കാലം. ഇപ്പോൾ ഉള്ള തലമുറയ്ക്കായാലും നേരത്തെ അങ്ങനെ തന്നെ ആണുങ്ങൾ ചെയ്യുന്ന ഒരു ജോലിയാണ്. അപ്പോൾ ഈ സമയത്തിലോട്ട് എനിക്ക് തോന്നുന്നു ഇപ്പം ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാരുകൂടെ ഈ മേഖലയിൽ വന്ന് വയനാട്ടിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. വയനാട്ടിലൊരു ചേച്ചിയുണ്ട്. പിന്നെ പലയിടത്തും ഇപ്പോൾ ഓരോ ചേച്ചിമാരൊക്കെ വരുന്നുണ്ട്. എന്നാലും ഇത്ര അങ്ങോട്ട് പ്രൊസസ് ആയിട്ടില്ല. ഈ വരണമെങ്കിൽ അത് ഇത് ഇത്രയും വലിച്ചനെ എന്നെ പഠിപ്പിച്ചെടുത്തത് വലിയ പ്രശ്നമൊക്കെ ആക്കി അടിയൊക്കെ തന്ന് തന്നെ പഠിപ്പിച്ചെടുത്തത് കേട്ടോ. മട്ടമൊക്കെ എടുത്ത് എറിഞ്ഞൊക്കെ ആ പഠിപ്പിച്ചെടുത്തത്. എന്ന് വെച്ചാൽ പുള്ളിയുടെ ഒരു നോട്ടം കാണുമ്പോൾ തന്നെ നമ്മൾ ഓർക്കാതെ തന്നെ പണിഞ്ഞു പോകും. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പോൾ ഇതൊരു വലിയ കഷ്ടപ്പാടായിട്ട് തോന്നുന്നില്ല. പിന്നെ ഈ പൊടിയുടെ ഒരു ചെറിയ അലർജിയുടെ പ്രശ്നമൊക്കെ ഇപ്പം വരുന്നുണ്ട്. അങ്ങനെയുള്ള അല്ലാതെ പണിയിൽ എനിക്ക് എങ്ങനെയാന്ന് വെച്ചാൽ അതേ രീതിയിൽ ഞാൻ പോകും. എന്ന് വെച്ചാൽ എനിക്കറിയാം. അത് അതൊരു വാക്കാണ്. എന്ന് വെച്ചാൽ തടി മറിക്കുന്നതെന്ന് പറയുന്നത് ചുമ്മാ കിടന്ന് പിടിച്ചാൽ തടി മറിയത്തില്ല. ഒരു കമ്പിയുടെ ഒരു മുനയുടെ അറ്റത്തിരിക്കും ഒരു തടിയുടെ ഒരു സൈഡ്. പക്ഷെ അതൊക്കെ പഠിക്കണം. അതൊക്കെ പഠിച്ചെടുത്തെങ്കിൽ പറ്റും. എന്നെ എന്നെ വല്യച്ഛൻ പഠിപ്പിച്ചു ഇങ്ങനെ ചെയ്യാവോ, അങ്ങനെ കിടന്ന് പിടിക്കരുത്, ഇങ്ങനെ പിടിക്കരുതെന്നൊക്കെ എന്നെ പഠിപ്പിച്ചെടുത്തതാണ്. പിന്നെ എന്നെ സംബന്ധിച്ചോളം ഞങ്ങളുടെ മേഖല കിഴക്കൻ മേഖലയല്ലേ, ലോഡിംഗ് ഏറൊക്കെ ഉള്ള മേഖലയാണ്. അപ്പോൾ ആ വലിയ തടിയൊക്കെ പിടിക്കുന്ന ആയാലും നമുക്ക് അവർക്ക് ആ കമ്പി ഇട്ട് പിടിക്കുന്ന ആ രംഗമൊക്കെ ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് ഓരോന്നൊക്കെ. അതുകൊണ്ട് ഈ ഫീൽഡിൽ വന്നപ്പോൾ എനിക്കതൊക്കെ വലിയൊരു അനുഭവ ഗുരുവായിട്ട് എനിക്കത് മനസ്സിലാക്കി ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇവിടെ പലരും വന്നാലും ചേച്ചി അത് പിടിച്ച് ഞാൻ പറയും മോനെ അത് അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ അപ്പോൾ പറഞ്ഞു ഓ ചേച്ചി വന്നൊന്ന് തൊട്ടതേ ഉള്ളൂ തടി മറിഞ്ഞു. പക്ഷേ അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ എല്ലാത്തിനും അതിൻ്റെതായ ഒരിതുണ്ട്. ചുമ്മാ അതങ്ങ് തടി മറിക്കാൻ പോയാൽ തടി മറിയത്തില്ല. തടി ഇരിക്കുന്നത് ആ തടിയുടെ വരിപ്പും നെരുപ്പുമൊക്കെ നോക്കി മറിയാനുള്ള സമയത്ത് ഒരു കമ്പി ഇട്ട് കൊടുത്താൽ അതങ്ങ് മറിഞ്ഞോളൂ. എത്ര കാലം ഇനി ഇങ്ങനെ പോകും കരിപ്പം? എനിക്ക് ആവുന്നടം വരെ പോകണമെന്നാണ്. ചുമ്മാതെ ഇരിക്കാൻ തോന്നത്തില്ല. ആവുന്നടം വരെ ഇങ്ങനെ പോകണം. ഒരു ദിവസമെങ്കിലും വന്നൊരു പട്ടിയല്ലെങ്കിലും ഇറക്കാതെ ഇറങ്ങി പോകത്തില്ല. എനിക്കങ്ങനെ അങ്ങനെ ഒരു ശീലമായിപ്പോയി. ഇനിയിപ്പോൾ ആവുന്നടം വരെ പോകും. ഇരുപത്തിരണ്ട് കൊല്ലമായി അംബിക ചേച്ചി ഈ രംഗത്ത്. ഈ കഴിഞ്ഞ 22 കൊല്ലത്തിനിടെ ശാരീരിക അധ്വാനം ആവശ്യമുള്ള പല മേഖലകളിലേക്കും സ്ത്രീകളെത്തി. ഇന്നും പക്ഷേ ഈ തടിമില്ല തടിയറുപ്പ് മേഖലകളിൽ കേരളത്തിൽ വിരലിലെണ്ണാവുന്ന വനിതകൾ മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ. അതുതന്നെയാണ് ഈ വനിതാ ദിനത്തിലും അംബിക ചേച്ചിയുടെ കഥ എടുത്തു പറയുന്നതിൻ്റെ പ്രസക്തി.
ആർ ബിനോയ് കൃഷ്ണൻ, സീ മലയാളം ന്യൂസ്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിൽ അറിയാൻ സീ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും.